പ്രഭു വന്നു, പക്ഷെ ക്ലാസ്സിൽ ഇതിലാക്കിയിട്ടില്ല. അപ്പൊ വന്നില്ല. വന്നല്ലോ, അവിടെ ഉണ്ടല്ലോ ആനന്ദമയ. ഹരേ കൃഷ്ണ. ഓണാക്കിയിട്ടില്ല പ്രഭു, സൗണ്ടും ഇതും വീഡിയോയും. പ്രഭു വന്നു. പ്രഭു വന്നിട്ടുണ്ട്. അതെ അതെ, പ്രഭു വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഞാൻ ലൈവ് ഇടാൻ നിൽക്കുന്നായിരുന്നു, അതാരണം ഉണ്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇനി തൊട്ട് തുടങ്ങാണ്. ഭക്തിരസാമൃത സിന്ധു ആണ് നമ്മൾ എടുക്കുന്നത്. കാരണം ഭക്തിരസാമൃത സിന്ധു നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം, 2 ഇത് കഴിഞ്ഞു നമ്മുടെ, അല്ലെ? ഭഗവത ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഈശവസുപനിഷത്തും കഴിഞ്ഞില്ലേ നിങ്ങളുടെ? ലാസ്റ്റ് അല്ലേ ഉപദേശാമൃതവും കഴിഞ്ഞു. അതെ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ പ്യുവർ അതിന് ഡിവോഷണല് പ്യുവർ ഭക്തിയിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. അതാണ് ഈ ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഓഫ് ഭക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇത് വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും എന്താണ് ഭക്തി എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ബാക്കി എല്ലാതും മാർഗങ്ങളാണ്. ഇത് നാം ഭക്തി നമ്മൾ പ്രാവർത്തികമാക്കേണ്ട രീതികൾ എന്തൊക്കെയാണ്, എന്താണ് പ്യുവർ ഡിവോഷൻ എന്ന് പറഞ്ഞു തരുന്നതാണ്. ഇതാണ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്. ഇതെന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മള് പലതരം പുരാണങ്ങൾ, എല്ലാ പുരാണങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ഉപനിഷത്തുകളിൽ നിന്നൊക്കെ കോട്ടിങ് എടുത്തിട്ട് നമ്മളൊരു വക്കീൽ ചെയ്യണ പോലെ തന്നെ അതേപോലെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭുപാദി കി ജയ. ഗുരുദേവ് കി ജനതോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ കഴിയുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യണം. നമ്മളെ ചെയ്യുന്നവരൊക്കെ, പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവരൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരുന്നു, കുഴപ്പമില്ല. അതെ പ്രഭുജി, നെറ്റ് ഓൺ ആക്കി കഴിഞ്ഞാല് നെറ്റിന്റെ പ്രശ്നം വരുന്നുണ്ട്, അതുകൊണ്ട് ഓഫ് ആക്കി വെക്കും. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദു മാതാജി ഉണ്ടാ? ഇന്ദു മാതാജി അല്ല അഡ്മിൻ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഉണ്ടാ ഇന്ദു മാതാജി? ഉണ്ട്. ഓക്കെ ഒരു മിനിറ്റ്. ഓക്കെ ഉണ്ട്, കണ്ടു ഞാൻ. ഓക്കെ. ഹരേ കൃഷ്ണ.
മ്യൂട്ട് ചെയ്തോളൂ ഹരേഷ്, ഞാൻ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേഷ്ണ, നമ്മളെ ശരിക്കും ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത എന്താണ് ശരിക്കും പറഞ്ഞു തരുന്നത്? നമ്മൾ ഒരിക്കലും ഒന്ന് പറയാൻ പറ്റും എന്താണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചാലേ എന്താണ് അതിന്റെ കണ്ടന്റ്, എന്താണ് ഭഗവത് ഉദ്ദേശിക്കുന്നത്? ലാസ്റ്റ് ഭാഗം പറഞ്ഞു നിർത്തുന്നത് എന്താണ്? തളർന്ന മനസ്സിനെ ഉയർത്തുന്നു ഭഗവാൻ. നമ്മുടെ തളർന്ന മനസ്സിനെ ഉയർത്തുന്നു. തളർന്ന മനസ്സിനെ ഉയർത്തുന്നു. ഓക്കെ, വേറെ ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാ? ഭഗവാൻ ഭക്തന്മാരെ പരിശുദ്ധ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നു. പരിശുദ്ധ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നു. ഓക്കെ ഹരേഷ്ണ, പിന്നെ നമ്മുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് നയിക്കണമെന്നുള്ളതാണ് ഭഗവാൻ ലൈഫ് മാനുവലായിട്ടാണ് കാണുന്നത്. ലൈഫ് മാനുവലായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ നയിക്കണം എന്ന് പറഞ്ഞു തരാം ഹരേഷ്ണ. പിന്നെ എന്തെങ്കിലും വേറെ പോയിന്റ്സ് ഉണ്ടോ? ഹരേഷ്ണ, ഓക്കെ. നമ്മള് ഈശോവാസി ഉപനിഷത്തിൽ എന്താ പറഞ്ഞത്? ഈശോവാസം കഴിഞ്ഞല്ലേ? ഇന്നലെ പഠിച്ചതല്ല, ഇന്നലത്തെ പരീക്ഷയുടെ തന്നെ മരണസമയത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ചെയ്തൊക്കെ ഭഗവാന്റെ സേവ ചെയ്യണം. മുജ്ജമ്മം ചെയ്തതൊക്കെ നമുക്ക് ഭഗവാനെ അതൊക്കെ ചെയ്തു തരണം. ഭക്തിയിലേക്ക് ഭഗവാന്റെ രൂപവും മുഖവും കാണിച്ചു തരണമെന്ന് പ്രാർത്ഥനയായിരുന്നു അല്ലേ? ഇപ്പൊ ഈശോവാസി ഉപനിഷത്തില് മെയിനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ, അല്ലെ? അപ്പൊ ആ ഭക്തൻ പതുക്കെ ആ മാർഗത്തിലേക്ക് കടന്നിട്ടുണ്ട്, അല്ലെ? അത് മറ്റേതില് ആദ്യത്തിൽ എന്താണ് ഭഗവത്ഗീതയിൽ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്താണെന്നും നിന്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ പറഞ്ഞു തന്നെ ലാസ്റ്റ് ഭഗവാൻ പറയുന്നത്. ലാസ്റ്റ് പറഞ്ഞു നിൽക്കുന്ന ശ്ലോകം ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ 66-ാമത്തെ ശ്ലോകമാണ്. 66-ാമത്തെ ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടാ അതിനെ പറ്റി പറഞ്ഞത്? 18-66. നിനക്ക് എന്തോ തോന്നുന്നതിന്റെ യുക്തം അനുസരിച്ച് നീ ജീവിക്കുക എന്നുള്ളതാണ്. അത് അതിന് മുന്നത്തെ ശ്ലോകം 66-ാമത്തെ ശ്ലോകം എന്നെ മാത്രം അഭയം പ്രാപിക്കുക. സർവധർമാൻ പരിത്യജ ശരണം വ്രജ അഹം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അല്ലേ? സർവധർമ്മം പരിത്യജ, അല്ലേ? ശരണം വ്രജ ശരണം വ്രജ അഹം തോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്നിങ്ങനെ പറഞ്ഞു തരാൻ. അപ്പൊ അൾട്ടിമേറ്റ് നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ്? ഭഗവത്ഗീതയുടെ കണ്ടന്റ്. നമ്മൾ എന്തോ ഒരു കാര്യം അല്ലെ, ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് വായിച്ചാൽ നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും. ആ ബുക്ക് എന്തിനാണ് എവിടേക്കാണ് കൊണ്ടുപോകണമെന്ന് നമുക്കറിയാൻ പറ്റും, അല്ലെ? അതേപോലെ ലാസ്റ്റ് ഇത്രയും കാര്യം അതാണ് ഭഗവത്ഗീതയുടെ പ്രത്യേകത. പല കാര്യങ്ങളും അതിലുണ്ടെങ്കിലും ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണ്? നമ്മള് ഭഗവാനില് ആശ്രയം പ്രാപിക്കുക. അതോടുകൂടി നമ്മുടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മളെ മുക്തനാക്കി തരുന്ന ഭഗവാൻ ഗ്യാരണ്ടി തരുന്നതാണ്. അപ്പൊ എന്താണ്? സറണ്ടർ ആവണം നമ്മൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സറണ്ടർ ആണ്. അതിന് ഏതെങ്കിലും ഒരു ഉദാഹരണം നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഉണ്ടോ? ഭഗവാനായിട്ട് പുരാണങ്ങളിൽ ഫുള്ള് സറണ്ടർ ആയിട്ടുള്ള ഭഗവാനായിട്ട്? ധ്രുവ മഹാരാജ്, പരീക്ഷത്ത്, പ്രഹ്ലാദൻ, എല്ലാവരും, അജാമിളൻ, അംബരീഷ്, ആദ്യമേ ഭീഷ്മര്, ദ്രൗപതിയുടെ കഥ, ദ്രൗപദി ഉണ്ട്, കുന്തിദേവി, അങ്ങനെ പല അർജുനനും ഉണ്ട്, നാരദൻ. അപ്പൊ അവരാണ് നമുക്കറിയാം, അവരാണ് പരിശുദ്ധ ഭക്തർ എന്ന് നമുക്കറിയാം, അല്ലെ? കാരണം ഫുള്ള് സറണ്ടർ ആവാം. പിന്നെ അങ്ങനെ സറണ്ടർ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭഗവാൻ അവരെ സംരക്ഷിക്കും. അതേവരെ നമുക്ക് പവർ ഉണ്ട്, നമുക്ക് ചെറിയൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഭഗവാൻ, അല്ലെ? ആ സ്വാതന്ത്ര്യം വെച്ചിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഫുള്ള് സറണ്ടർ മൂഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ ഏറ്റെടുക്കണം ചെയ്യുന്നത്. അതാണ് ഭഗവത്ഗീതയുടെ ആ സന്ദേശം എന്ന് പറഞ്ഞത് 66-ാമത്തെ ശ്ലോകത്തില് ലാസ്റ്റ് പറയുന്നത്. 18 അധ്യായം കഴിഞ്ഞിട്ടാണ്, 18 അധ്യായം, പല അധ്യായങ്ങളും പലതാ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെ? ആദ്യത്തെ നമ്മൾ എന്ത് സെക്ഷൻ എന്താണ്? കർമ്മയോഗം, അല്ലെ? പിന്നെ അടുത്തത് എന്താണ്?
അടുത്ത സെക്ഷൻ ഏതാ പറയുന്നത്? ഞാൻ നടുക്കില് വരുന്നത് ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗം. പിന്നെ ജ്ഞാനയോഗം. ജ്ഞാനയോഗം. ഈ മൂന്നും കൂടെ കഴിഞ്ഞു വരുമ്പോൾ അതിന്റെ കൺക്ലൂഷൻ 18ാം ചാപ്റ്ററിന്റെ പ്രത്യേകത എന്താണ്? 18ാം ചാപ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ എന്റെ രൂപത്തെ ദർശിക്കാൻ പറഞ്ഞിട്ട് മോക്ഷം തരുന്നുള്ള ഗ്യാരണ്ടി തരുന്നു എല്ലാവർക്കും. അപ്പൊ 18ാമത്തെ ചാപ്റ്റർ ആണ്. 17 ചാപ്റ്റർ വരെയുള്ള ഭഗവത. 18ാമത്തെ ചാപ്റ്റർ നമ്മളൊരു കൺക്ലൂഷൻ പോലെയാണ് അല്ലെ. 18ാം ചാപ്റ്ററിൽ നമ്മളോട് ലാസ്റ്റ് പറയുന്നത് ഭഗവാൻ എന്നെ സറണ്ടർ ചെയ്യാ എന്ന് തന്നെയാണ് പറയുന്നത്. വേറെ ഒന്നും അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല. എന്നെ സറണ്ടർ ചെയ്യാൻ തന്നെയാണ് പറയുന്നത് അല്ലെ. എല്ലാ ധർമ്മങ്ങളും എന്നാ പറയുന്നത്. വേർഡുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ധർമ്മാണ്. അപ്പൊ നമ്മുടെ ധർമ്മം എന്താ? നമ്മുടെ ധർമ്മങ്ങള് നമ്മുടെ ഭഗവാന്റെ നാമം നിരന്തരമായിട്ട് സേവനം ചെയ്യുക. അല്ല അപ്പൊ അങ്ങനെ ഭഗവാൻ ധർമ്മം ഉപേക്ഷിക്കാൻ പറയുന്നത് സർവധർമ്മ പരിത്യേജ എന്നാണ് പറഞ്ഞത്. ഭഗവാന് ചെയ്യണതല്ലേ അത് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ സർവധർമ്മ പരിത്യേജ എന്ന് പറഞ്ഞ എന്താണ് അവിടെ മീനിങ്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാണ്ട് അധർമ്മം നീ തെറ്റായി ചെയ്യണത് ഉപേക്ഷിക്കാന്നല്ല പറഞ്ഞത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാന്നല്ല പറഞ്ഞത്. കർമ്മങ്ങളല്ലേ ഭൗതികമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളല്ലേ ഉപേക്ഷിക്കാൻ പറഞ്ഞു. ഭൗതികമായിട്ടുള്ള ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. അതാണ്. അത് ധർമ്മമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ. ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ നമ്മളെ കുടുംബം, ഇതൊക്കെ ഭൗതികമായിട്ടുള്ള അതൊക്കെ ധർമ്മം തന്നെയാണ്. നമ്മൾ എല്ലാവരെയും സംരക്ഷിക്കുക, അതിലെ രാജ്യത്തെ സ്നേഹിക്കുക, കുടുംബത്തെ സ്നേഹിക്കുക, സമൂഹത്തെ സ്നേഹിക്കുക, നമ്മളെ ആചാര്യം, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ധർമ്മം. ആ ധർമ്മം ഉപേക്ഷിക്കാനാണ് ഭഗവാൻ. മനസ്സിലായ പോയിന്റ് എത്തിയതണ്ട? അത് ഡേഞ്ചറസ് പോയിന്റിലേക്കാണ് നമ്മൾ കടന്നത്. പറയുമ്പോ സർവധർമ്മ പരിത്യേജാന്ന്. പക്ഷെ എന്താ പറയണത്? എല്ലാ ധർമ്മങ്ങളും. അപ്പൊ ധർമ്മം എന്താണ് നമുക്ക് മനസ്സിലായി. ആ ധർമ്മം ഉപേക്ഷിക്കാനാണ് പോകാൻ പറയുന്നത്. അപ്പൊ എന്താണ്? അതായത് നമ്മൾ ചിന്തിക്കുന്നതിലേക്ക് അപ്പുറത്താണ് ഭക്തി പോണെന്ന് മനസ്സിലായി. നമ്മളെ ചിന്തയിലൊന്നല്ല ഈ ഭക്തി. നമ്മളെല്ലാതും ഉപേക്ഷിക്കാനാണ് ഭഗവാൻ പറയുന്നത്. സർവധർമ്മ പരിത്യേജ. അങ്ങനെ ഉപേക്ഷിക്കാൻ ഭഗവാൻ പറഞ്ഞു. ഓക്കെ, അത് അവിടെ വെച്ച് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് പോയി. പിന്നെയാണ് ആക്ഷൻ, അരേഷണ അല്ലേ. ഇതെങ്ങനെ ചെയ്യും അത് നമുക്കറിയില്ല അല്ലേ. ശരിയല്ലേ? എങ്ങനെയാണ് നമ്മൾ എല്ലാ ധർമ്മങ്ങളും എല്ലാതും ഉപേക്ഷിച്ച് ഭഗവാനെ സ്നേഹിക്കണം എന്നുള്ളത്, ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ എത്തണം, ലക്ഷ്യം പറഞ്ഞു തന്നെ എൻ്റെ അടുത്ത് എത്താൻ. പക്ഷെ അത് എങ്ങനെ എത്തും? അത് ഈശാവാസ്യോപനിഷത്തിലും അത് മുഴുവനും പറയണില്ല. ഈശാവാസ്യോപനിഷത്ത് ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ് എല്ലാത്തിന്റെ മൂല്യകാര്യം ഭഗവാനാണെന്ന്. ആദ്യത്തെ ധാന്യ ശ്ലോകത്തില് അതല്ലേ പറയണത്? ധാന്യ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഓ പൂർണ്ണമത അല്ലെ. ശിഷ്യതേ. അപ്പൊ ആ പൂർണ്ണം. അപ്പൊ ഭഗവാൻ നമ്മളെ വേദം എന്ന് പറഞ്ഞ അറിവാണ് അല്ലെ. അപ്പൊ നാല് വേദങ്ങളിൽ തന്നെ ഏത് വേദത്തിലാ വരുന്നത്? അത് യജുർവേദത്തിൽ വരും അല്ലെ. അപ്പൊ യജുർവേദത്തിന്റെ ഉള്ളിൽ തന്നെ മറ്റുള്ള ഉപനിഷത്തുകള് മാറിയാ വരുന്നത്. അതിന്റെ തന്നെ പാർട്ടാണെങ്കിൽ അത് മാറിയായിട്ട്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ്. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ ഈശാവാസ്യ ഉപനിഷത്ത് ക്ലിയർ കട്ട് പറഞ്ഞത് ഇത് സത്യമാണ്, ഭഗവാൻ എന്നുള്ളൊരു വസ്തുത സത്യമാണെന്ന് നമ്മുടെ വേദങ്ങളിൽ കൂടെ നമുക്കറിയാം. അതിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചെന്ന് മനസ്സിലായി. അപ്പൊ ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ് ഏത്? ഈശാവാസ്യ ഉപനിഷത്ത് ഭഗവാന്റെ അസ്തിത്വത്തെ നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് നമ്മളോട് പറഞ്ഞു തരാണ് ഇതാണ് ഭഗവാൻ, ഇതാണ് ഭഗവാന്റെ പ്രത്യേകത. നമ്മൾ ഉറപ്പിച്ചു. അവിടെ കഴിഞ്ഞു, ഉറപ്പും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന എന്താണ്? നമ്മൾ ഉപദേശാമൃതം അല്ലെ. ഉപദേശാമൃതം പഠിച്ചു അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്? നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഭഗവാൻ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം, ഞാനാണ് എല്ലാത്തിന്റെ കാരണം എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് ഭഗവത് പറഞ്ഞു. രണ്ടാമത്തെ സെക്ഷൻ ഈശാവാസ്യ ഉപനിഷത്തിൽ പറഞ്ഞത് അത് സത്യമാണ് അല്ലെ. അങ്ങനെ തന്നെയല്ലേ നമ്മൾ പഠിക്കുന്നത്. ആ സത്യത്തിലേക്കുള്ള യാത്രയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഈശാവാസ്യ ഉപനിഷത്ത് പറഞ്ഞു തന്നു. ഉപദേശം. അപ്പൊ നമുക്ക് മാർഗം കിട്ടി. ആ മാർഗം ഉറപ്പിച്ച് ലക്ഷ്യം കിട്ടി. ആ ലക്ഷ്യം അത് സത്യമാണ് അല്ലെ. ഇപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് പോകണം എന്ന് സ്ഥലം എന്താണെന്ന് മനസ്സിലായി. നമ്മൾ മറ്റുള്ളവരുടെ വ്യക്തി ആ സ്ഥലം ക്ലിയർ ചെയ്തു. ഇനി ഉപദേശാമൃതം എന്താ പഠിക്കുന്നത്? ഭഗവാൻ സത്യവും പൂർണ്ണമാണ്, ഭഗവാൻ സത്യമാണ്. ഉപദേശാമൃതം വിശ്വാസിയല്ല. ഉപദേശാമൃതം അതൊക്കെ മറന്നുപോയി. അന്നേരം ജനറൽ ആയിട്ട് നമ്മൾ അതിലെന്താ പഠിച്ചിട്ടുള്ളത്? ഉപദേശങ്ങൾ 11 ഉപദേശങ്ങളാണ് അല്ലെ. നമ്മളത് പഠിക്കുമ്പോ തന്നെ
ഉപദേശങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ശരിക്കും തന്നെ ജീവഗോസ്വാമിക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് അങ്ങനെയല്ലേ പഠിച്ചിട്ടുള്ളത് അല്ലെ? രൂപഗോസ്വാമി കൊടുക്കണം ഉപദേശങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? അതിന് നമ്മൾ ആദ്യത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? ജസ്റ്റ് പറയുമ്പോൾ എന്താണ്? നമുക്ക് നമ്മളെ സംസാരം കോപതൊക്കെ നിയന്ത്രിക്കാനല്ല പറയുന്നത് അല്ലെ? വാക്ക് ക്രോധം നാവ് നിയന്ത്രിക്കണം എന്ന് പറയണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവണം? അതായത് കുറെ ഉപദേശങ്ങളുണ്ട്. കുറെ ഉപദേശങ്ങളിൽ എന്താണ്? നമ്മൾ തയ്യാറെടുപ്പ് നടക്കണം അല്ലെ? നമ്മൾ ഈ യാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമുക്ക് ഭഗവാനെ കിട്ടി. ഭഗവാൻ എന്താണ്? ഞാനാണ് ഫൈനൽ എന്ന് പറഞ്ഞു തന്നു. മറ്റുള്ള എന്താ പറയുന്നത് മറ്റുള്ള ഗ്രന്ഥങ്ങൾ എസ്പെഷ്യലി ഈശാവാസ്യ ഉപനിഷത്തിൽ കൂടെ അത് എല്ലാ ഉപനിഷത്തുകളുടെയും ഒരു കൺക്ലൂഷൻ തന്നെ പറയാം. അല്ലെങ്കിൽ എല്ലാ 108 ഉപനിഷത്തുകളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉപനിഷത്താണ് ഏത്? ഈശാവാസ്യ ഉപനിഷത്ത്. ഈശാവാസ്യ ഉപനിഷത്ത് കൂടെ ക്ലിയർ ചെയ്ത് ഭഗവാന്റെ അസ്തിത്വത്തെ ക്ലിയർ ആയി ഫൈനൽ ചെയ്തു. പിന്നെ അടുത്ത ലെവല് ഉപദേശാമൃതം പഠിക്കണം. ഉപദേശാമൃതത്തിൽ എന്താണ്? നമ്മൾക്ക് കൺഫേം ആയി ഭഗവാന്റെ പൊസിഷൻസ്. പിന്നെന്താണ് അടുത്തത്? നമ്മൾ കടക്കാൻ പോണ് എങ്ങനെ നമ്മൾ തയ്യാറെടുക്കണം. ഒരു യാത്രയ്ക്ക് പോകാൻ അല്ലെ? അപ്പൊ യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മളെ അച്ഛനോ അമ്മനോ നമ്മുടെ റിലേറ്റീവ്സ് പറയും അല്ലെ, ഇങ്ങനെ ചെയ്യണം, യാത്ര പോകുമ്പോൾ ഇന്നൊക്കെ ചെയ്യണം, നമ്മൾ പറഞ്ഞു തരും. അതാണ് ഉപദേശിക്കുകയാണ് നമ്മൾ അല്ലെ? അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളെ നാവിനെ ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ നമ്മൾ ഉദരത്തെ ശ്രദ്ധിക്കുക എന്നുള്ള 11 ഉപദേശങ്ങൾ കൊടുക്കണം. ഇനി അടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഭക്തി രസാമൃത സിന്ധു. ഈ ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ അതും ശരിക്കും അതിൽ വേർഡുകൾ ശ്രദ്ധിക്കണം. ഭക്തി, രസം, അമൃത്, സിന്ധു. ഇങ്ങനെ 4 വേർഡുകൾ ചേർന്നിട്ടുള്ളതാണ് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, പ്യുവർ ഭക്തി, ഭഗവാനായിട്ടുള്ള പ്രേമത്തെയാണ് ശരിക്കും ഭക്തി എന്ന് പറയുമ്പോ നമ്മൾ ഡെഫിനിഷൻ എന്ന് പറയും ഭയമല്ല ഭഗവാനോട് വേണ്ടത്. അങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടാ? ഭയമാണ് പ്രേമമാണ്. ഭഗവാൻ ആരും ഉപദ്രവിക്കില്ല. പിന്നെ ഭഗവാനെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളൂ. സിമ്പിൾ ആണല്ല. അപ്പൊ നമുക്ക് ഭഗവാനോട് ഭയമല്ല വേണ്ടത്, ഭഗവാനോട് പ്രേമമാണ് വേണ്ടത്. അപ്പൊ ആണ് ഭക്തി എന്ന് പറഞ്ഞത് പ്രേമമാണ്. അടുത്തത് എന്താണ്? ഭക്തി രസം അല്ലെ? ആ രസം നമ്മൾക്കറിയാം, നല്ലൊരു പാൽപ്പായസം കുടിക്കുന്നുണ്ട്, അതിന്റെ ഒരു രസമുണ്ട് അല്ലെ? അതേപോലെ തന്നെ ഭക്തിക്കും ഉണ്ട് ഒരു രസം. മനസ്സിലാവണ്ട? ഭക്തിക്കും രസമുണ്ട്. അതാണ് രസം. ആ ഭക്തിയിലെ ഒരു ഭഗവാനോട് സ്നേഹിക്കുന്ന സമയത്ത്, പ്രേമിക്ക കിട്ടുന്ന സമയത്തുള്ള രസം, അത് എന്താണ്? അമൃതാണ്. അമൃത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് അമൃതം? അമൃത് എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ അറിവ് എന്താണ് അമൃതം എന്ന് പറയുന്നത്? എന്താ അമൃതം? അമൃത് എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള അമൃതം ഏതാണ്? ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് അല്ലെ? ഏറ്റവും നല്ലതെന്ന് മാത്രമാണ്. അത് അമൃത് കുടിച്ചാൽ എന്താ ഗുണം? അമൃത് കൊടുത്തിട്ടല്ല അവരൊക്കെ കാത് കിട്ടും. അതായത് മരണത്തെ നിർത്താൻ പറ്റും. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ആ ഭക്തിയുടെ രസം അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നത് അവിടെ ജരാനരങ്ങൾ, അതായത് ജനന മരണങ്ങൾ നിൽക്കുന്നു. അതായത് നമ്മ മുക്തിപദത്തിലേക്ക് കടക്കുന്നു. അതാണ് അമൃത്. പിന്നെ സിന്ധു എന്ന് പറയുമ്പോൾ എന്താണ്? സമുദ്രം അല്ലെ? ഇത് ഈ സംഗതി എന്ന് പറഞ്ഞത്, ഈ ഭക്തി എന്ന് പറഞ്ഞത്, അതിന്റെ രസം എന്ന് പറയുന്നത് എന്താണ്? ഒരു സമുദ്രമാണ്. കാരണം അത് ആ സമുദ്രത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ആ സമുദ്രത്തിന് ലിമിറ്റ് ഇല്ല അല്ലെ? അത്രയ ആനന്ദം നമുക്ക്, ആ പ്രേമം നമുക്ക് ലഭിക്കും. അതാണ് ഈ ബുക്കിൽ നമുക്ക് പറഞ്ഞു തരും. രൂപഗോസ്വാമി പറഞ്ഞു തരാണ്. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ബുക്കിലെ. ഇത് എന്ന് പറയുമ്പോൾ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ശ്ലോകങ്ങളാണ്. പക്ഷെ പ്രഭാസ്വാമി അതെന്താണ്? നമ്മളെ പോലുള്ളവർക്ക് വേണ്ടി ശ്ലോകങ്ങളിൽ നമ്മളെ ഇതില് ഈ ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവര് വാങ്ങിക്കാം. 3 ബുക്ക് വാങ്ങിച്ച ഭക്തി രസാമൃത സിന്ധു ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്? വാങ്ങിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഭക്തി രസാമൃത സിന്ധുവില് നമ്മൾ കാണുന്ന ഇത്
പാരഗ്രാഫുകൾ ഉണ്ടല്ലോ, ഒരേ പാരഗ്രാഫും ശരിക്കും ഓരോ ശ്ലോകങ്ങളാണെന്നാ പറയുന്നത്. ശ്ലോകങ്ങളാണ്. ആ ശ്ലോകത്തിന്റെ ശ്ലോകങ്ങൾ ഇതിൽ കൊടുത്തിട്ടില്ല. ആ ശ്ലോകങ്ങൾ വിവർത്തനം ചെയ്ത് തന്നിട്ടുള്ളതാണ് പ്രഭാത് സ്വാമി. അപ്പൊ എഴുതിയിട്ടുള്ളത് ആരാണ്? രൂപ ഗോസ്വാമിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ശ്ലോകം രചിച്ചിട്ടുള്ളത് രൂപ ഗോസ്വാമി. ആരുടെ ഡയറക്ഷൻ പ്രകാരമായിരിക്കും? ചൈതന്യ മഹാപ്രഭുവിന്റെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഡയറക്ഷനിലാണ് ഇത് രചിക്കുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, നമ്മൾ ഭക്തി എന്ന് പറയുമ്പോ അതിനെ വീണ്ടും കറക്റ്റായിട്ട് നിർവചിച്ച്, നമ്മൾ ഭക്തി എന്ന് പറയുമ്പോ എന്താണ്, അതിൽ തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. ആ സെക്ഷൻസ് ഒക്കെ എന്താണെന്ന് പറയുകയാണ്. പിന്നെ അതിലേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മളെ മാർഗം നമ്മൾ പഠിക്കല്ലോ. ഗുരു സാധു ശാസ്ത്ര അല്ലെ? ഗുരു സാധു ശാസ്ത്രമാണ് നമ്മളെ ബേസിക് പ്രിൻസിപ്പിൾ, അറിയാലത്. ഗുരു സാധു ശാസ്ത്ര. ഗുരു വേണം, സാധു വേണം, ശാസ്ത്രം വേണം അല്ലെ? അപ്പൊ ഈ ശാസ്ത്രം എന്താണെന്ന് ഗുരു പറഞ്ഞു തരാണ് നമുക്ക്. ഈ ശാസ്ത്രം എന്ത്? ഭക്തി മാർഗങ്ങൾ, ഭക്തിയിലേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ഗുരു പറഞ്ഞു തരാണ് നമുക്ക്. ആര്? രൂപഗോസ്വാമി. അപ്പൊ ഗുരു പറഞ്ഞു തരുമ്പോ ഗുരുവിന്റെ ഇഷ്ടത്തിന് പറഞ്ഞു തരാൻ പറ്റില്ല. നമ്മുടെ ശാസ്ത്രങ്ങളെ പ്രത്യേകത അതാണ്. എനിക്ക് കുറച്ച് അറിവുണ്ട്, അന്ന് ഞാൻ എന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മിസ് ചെയ്തിട്ട് എന്റെ ഇഷ്ടത്തിന് പറയാൻ പറ്റില്ല. കറക്റ്റ് നമ്മളെ നാട്ടിലെ വക്കീലന്മാരെ പോലെ ഗുരുക്കന്മാരെങ്ങനെയാണ്? അവര് എല്ലാ പോയിന്റ്സ്, വക്കീലന്മാര് ഒരു കേസ് എടുക്കുമ്പോൾ എന്താണ്, എല്ലാത്തിന്റെ പോയിന്റ്സുകൾ ഇന്ന നിയമസംഹിതയിൽ ഇന്ന പോയിന്റ് വെച്ച് ഈ വ്യക്തി ഇങ്ങനെയാണ് പറയുന്നത് പറഞ്ഞിട്ടുണ്ട് പറയും അല്ലെ? അതേപോലെ ആയിരിക്കണം ഗുരുക്കന്മാര്. അതാണ് ആചാര്യന്മാര് പരമ്പരയെ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാൻ കാരണം. അപ്പൊ അവര് ഓരോ പോയിന്റ്സ്, അതാണ് ഈ അധീയ ബുക്കിൽ എല്ലാ റെഫറൻസുകളും നമുക്ക് കാണാൻ പറ്റും. അതായത് ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നമുക്കറിയാം 18 പുരാണങ്ങളിലെ റെഫറൻസ് ഉപദേശാമൃതത്തിൽ കാണാൻ പറ്റും. നമുക്ക് ഭഗവത തന്നെ പഠിക്കാൻ, നമുക്ക് പഠിക്കുന്നത് പോട്ടെ, വായിക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് അല്ലെ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 18 പുരാണങ്ങളും കഴിഞ്ഞ് എല്ലാ വേദങ്ങളും പഠിച്ചു കഴിഞ്ഞ് അതിലത്തെ ഒരേ പോയിന്റ്സുകൾ എടുത്ത് നമുക്ക് പറഞ്ഞു തരാണ്. ഇന്ന പുരാണത്തിൽ ഇന്നതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഭവിഷ്യപുരാണത്തില്, നാരദീയ പുരാണത്തില്, ബൃഹത്തീയ പുരാണത്തില് അങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുള്ളൂ. അത്രയും സിംപ്ലിഫൈ ചെയ്തിട്ട് ഇത് ഈ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക, അതാണ് ഗുരു പറഞ്ഞു തരുന്നത്. അതാണ് ഗുരുവിന്റെ വാക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സാധു ശാസ്ത്രം. സാധു എന്തിനാണ്? സത്സംഗം അല്ലെ? ഭക്തന്മാരുടെ സംഘമാണ് ആവശ്യം. അപ്പൊ നമ്മൾ എന്താണ്? കൂടുതലായിട്ട് ഉയരും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ശ്ലോകങ്ങളൊന്നും ഇല്ല. ശരിക്കും ഫുള്ള് ശ്ലോകമാണ്, പക്ഷെ അന്ന് പ്രഭാസ്വാമി ഒരിക്കലും ശ്ലോകങ്ങൾ ഇതിൽ കൊടുത്തിട്ടില്ല. ആ വ്യാഖ്യാനമാണ് ചെയ്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ സ്പീഡ് കൂടുതലോ കുറവോ കൂട്ടണോ ഇതൊക്കെ എന്തെങ്കിലും ഉണ്ട്? കാരണം ഫസ്റ്റ് ഇല്ല, ക്ലിയർ ആവുന്നുണ്ട് ഞാൻ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ സ്ലൈഡ് ഷെയർ ചെയ്തോട്ടെ. അപ്പൊ ഇതില് ഉപദേശാമൃതത്തില് ശരിക്കും നമുക്ക് 4 സെക്ഷനായിട്ട് ഇതിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മൊത്തം നമ്മളിത് ഭഗവതയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 3 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്ത പോലെ ഇതിൽ 4 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ 4 സെക്ഷനില് നമ്മ റെഫർ ചെയ്യണത് ഒരു ബേസിക് ആയിട്ടുള്ളൂ നമ്മളിപ്പോൾ അല്ലെ? അപ്പൊ അത് കാരണം നമ്മൾ 19 ചാപ്റ്റർ, അതിന് ഫസ്റ്റ് സെക്ഷൻ മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സെക്ഷൻസ് നമ്മളെ ലെവലിലല്ല. കാരണം നമുക്കറിയാം ഭഗവാന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഭാഗവതത്തിൽ എത്ര സ്കന്ധമുണ്ട്? 12 സ്കന്ധം അല്ലെ? അപ്പൊ 12 സ്കന്ധത്തില് 10ാമത്തെ സ്കന്ധം എന്ന് പറയുമ്പോ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്നതാണ്. അപ്പൊ എന്താണ്? അതിലേക്ക് നേരിട്ട് കടക്കാൻ പാടില്ല എന്ന് പറയും നമ്മളോട്. ഭാഗവത ആയാലും നമ്മൾ നേരിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് ലെവലിൽ തന്നെ ഇങ്ങനെ പതുക്കെ പോകണം. കാരണം എന്താണ്? ഭഗവാന്റെ അങ്ങനത്തെ ലീലകളിലേക്ക് എത്തുമ്പോഴേക്കും നമ്മളെ മനസ്സ് അങ്ങനെയായിട്ട് മാറിയിരിക്കണം. അല്ലാതെ നമ്മൾ നേരിട്ട് ഭഗവാൻ എത്ര പത്നിമാരുണ്ട്? ഹരേ കൃഷ്ണ. 16,000. എത്ര? 16,108. 16,108 അല്ലെ? ഇത് സാധാരണ ഭക്തന്മാരല്ലാത്തവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്താഗതി എന്തായിരിക്കും? അയ്യോ അല്ലേ? കഴിഞ്ഞില്ലേ?
അപ്പൊ അതാണ് പ്രത്യേകത. അപ്പൊ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാതെ, അത് ഗ്രഹിക്കാതെ നമ്മൾ അതിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പല സംഭവങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെയാണ് നമ്മളെ ഫസ്റ്റ് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നതും അതേപോലെ തന്നെയാണ്. കാരണം എന്താണ്, നമ്മളെ ലെവല്, നമ്മൾ ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് അടുത്ത ലാസ്റ്റ് ചാപ്റ്റേഴ്സും അതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അല്ലാത്തടത്തോളം കാലം നമ്മൾ അതിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറയുന്നു. നമുക്കറിയാം നമ്മളെല്ലാത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളെ ശാസ്ത്രങ്ങൾ അല്ലാതെ എഴുതിയിട്ടുണ്ടെങ്കിലും ഓരോ നമ്മളെ ക്വാളിറ്റി അനുസരിച്ചാണ് ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തരാം, അല്ലെ? ഭഗവതിൽ അതും പറയുന്നുണ്ട് അല്ലെ, തത്വതി പ്രണിപാതനം പരിപ്രശ്നായ സേവ ഉപദേശാന്തി, അല്ലെ? നമ്മള് ഗുരുവിനോട് ചോദിക്കുക. അപ്പൊ ഗുരുവിനെ അറിയാൻ നമ്മൾ എന്താണെന്ന് അതിനനുസരിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതില് ഇത്രയും ചാപ്റ്റർ 38 അതുകൊണ്ടാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ചാപ്റ്ററില് 19 ചാപ്റ്ററും നമുക്ക് ശരിക്കും പഠിക്കാനുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ എത്തുന്നതോടുകൂടി നമ്മൾ എന്താണ് ശരിക്കും ആ പ്രേമഭക്തി എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും. പിന്നെ പ്രേമഭക്തിയിലുള്ള പല കാര്യങ്ങളാണ് പിന്നീട് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം ഈ ഭക്തിയുടെ തലങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഭക്തിയിലേക്ക് കടക്കാണ്, അല്ലെ? അപ്പൊ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഭക്തിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഭക്തന്മാരാണ്, അതൊക്കെ ശരിയാണ്, സമ്മതിച്ചു, ഭക്തന്മാരാണ്. ഭക്തന്മാരെ പല തലങ്ങളുണ്ട്. ആ പല തലങ്ങളില് ആദ്യത്തെ നമ്മള് ഭക്തിയുടെ 9 തലങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. 9 തലങ്ങൾ. ആ 9 തലങ്ങളിൽ ആദ്യം പറഞ്ഞ ശ്രദ്ധ, പിന്നെ സാധുസംഘ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞിട്ടുള്ളത്? അതെ, പറഞ്ഞിട്ടുണ്ട് പ്രഭു. ആ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അങ്ങനെ 9 തലങ്ങളുണ്ട്, നമുക്കറിയാം, അല്ലെ? അതില് നമ്മുടെ ലെവലിൽ നിൽക്കുന്നത് എവിടം വരെയാ? സാധാരണ നമ്മുടെ ലെവല് മാക്സിമം നമ്മുടെ ലെവല് വരെ അനർത്ഥ നിവർത്തി എന്നുള്ളൊരു ഘട്ടം വരെ വന്ന് നിൽക്കുള്ളൂ. ഏതൊരു വ്യക്തി ജനറൽ ആയിട്ട്, അതായത് അത്രയും ഉയരാത്ത വ്യക്തികൾ എല്ലാവരും വന്ന് നിൽക്കണ ഘട്ടം എന്ന് പറഞ്ഞത് അനർത്ഥ നിവൃത്തിയാണ്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. പിന്നെയാണ് നിഷ്ഠയും രുചിയൊക്കെ വരുന്നത് തന്നെ. നമുക്കിപ്പോ എല്ലാവരും ജനറൽ ആയിട്ട് എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണല്ലോ. എല്ലാവരും നാമം ജപിക്കുന്നവരല്ലേ? അതെ അതെ, അല്ലേ? നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, പക്ഷെ നമുക്കായ രുചി മുഴുവനായിട്ട് വന്നിട്ടുണ്ടോ? വന്നുകൊണ്ടേയിരിക്കുന്നു, അല്ലേ? വന്നിട്ടില്ല, അല്ലേ? നമുക്ക് വന്നിട്ടില്ല. നമ്മൾ ശരിയാണ്, നമുക്ക് ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ രുചി നമുക്ക് എത്തിയിട്ടില്ല, അല്ലേ? അതുപോലെ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ എത്താൻ സമയം പിടിക്കും. ആ ഘട്ടമാണ് അനർത്ഥ നിവൃത്തി എന്ന് പറയുന്നത്. കാരണം അനർത്ഥം, തെറ്റുകൾ സംഭവിക്കണത്, നിവൃത്തി, നമ്മൾ ശരിയിലേക്ക് കടക്കണ ഘട്ടം. അപ്പൊ ആ ഘട്ടത്തിലായിരിക്കും നമ്മൾ നിൽക്കുക. അതിന് പല ജന്മാന്തരങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടി വരും. അപ്പൊ അതൊക്കെ നമുക്ക് പറയില്ലേ, സ്വല്പം അഭ്യസത്തിലായത് മഹത്വമായതെന്ന് പോലെ നമ്മൾ കൊണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോണെന്ന് മാത്രം. പിന്നെ സാധാരണ രീതിയിൽ ഭക്തിരസാമൃതത്തില് നമ്മൾ പറഞ്ഞ് ഇങ്ങനെ 19 ചാപ്റ്റർ ആണ്. ഫസ്റ്റ് 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പാർട്ട് വരുന്ന 19 ചാപ്റ്റർ ആണ്. അതിൽ തന്നെ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. ഈ 4നും 4 പേരുകളുണ്ട്. 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. 1, 2, 3, 4. തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നുള്ള രീതിയിൽ. അതില് പൂർവം, അതായത് കിഴക്ക്, പൂർവ്വം അല്ല കിഴക്ക്, പൂർവം, അതാണ് 19 ചാപ്റ്ററിൽ വരുന്നത്. ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ നമ്മൾ ഈ 19 ചാപ്റ്ററിൽ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഏത്? ഒരെണ്ണം 1 തൊട്ട് 2 വരെയുള്ള ചാപ്റ്ററിൽ സാമാന്യ ഭക്തി. സാമാന്യ എന്നുള്ള വേടിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. സാമാന്യ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ഉണ്ട്, ഓക്കെ, അവിടെ വെച്ച് നിൽക്കാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോവാം, അല്ലെ? ഭഗവാനൊരു ഭക്തി, ബഹുമാനം എന്നൊക്കെ പറയാം, അല്ലെ? നമുക്ക് ഭഗവാനെ ഭക്തി ഉണ്ട് കഴിഞ്ഞാൽ ഭക്തിയുണ്ട്, അന്ന് ഭയമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയം ഉണ്ടെന്നുള്ളൊരവസ്ഥ. അതാണ് അടുത്തത്. അതാണ് സാമാന്യ ഭക്തി. അതാണ് 1 തൊട്ട് 2 ചാപ്റ്റർ വരെയുള്ള സംസാരിക്കുന്നത് സാമാന്യ ഭക്തിയെ പറ്റിയിട്ടാണ്. പിന്നെ വരുന്നത് 2 തൊട്ട് 16 വരെയുള്ള ചാപ്റ്റർ പറയുന്നതാണ് സാധന ഭക്തി. സാധന ഭക്തിയുടെ കാര്യങ്ങളാണ് 2 തൊട്ട് 16 വരെയുള്ള ചാപ്റ്ററിൽ പറയുന്നത്. പിന്നെ പറയുന്നത് 17 തൊട്ട് 18 വരെയുള്ള ചാപ്റ്ററിൽ പറയുന്നത് ഭാവഭക്തിയാണ്.
17 തൊട്ട് 18 വരെയുള്ള ചാപ്റ്ററിൽ പറയണത് ഭാവഭക്തിയാണ്. 19ാമത്തെ ചാപ്റ്റർ പറഞ്ഞത് പ്രേമഭക്തിയാണ്. അവിടത്തോടും കഴിഞ്ഞു. നമ്മൾ പ്രേമഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രത്യേകത എന്താണ്? ഭഗവാനോട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. ആ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യം അതാണ്, മാർഗം ലക്ഷ്യം ഭഗവാനാണ്. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ ഭക്തി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ കിട്ടാൻ വേണ്ടിട്ട്, ഭഗവാനിലേക്ക് എത്തിയിട്ട് എന്ത് ചെയ്യാനാണ്? ഭഗവാനിലേക്ക് മോക്ഷം കിട്ടി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. ശരി, നമ്മ അവിടെ എത്തി. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടും? നമ്മളെപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലേ നമുക്ക് എന്ത് കിട്ടും അല്ലെ? ഭഗവാന്റെ കൂടെ ജീവിക്കും, സന്തോഷം കിട്ടും. ഭഗവാന്റെ കൂടെ ജീവിക്കാലോ, സേവനം ചെയ്യാൻ, ഭഗവാനോട് ജീവിക്കാമല്ലോ, പിന്നെ വീണ്ടും ഭഗവാനായിട്ട് ജീവിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടും? അവിടെ ദുഃഖം സന്തോഷം കിട്ടും. ഭഗവാന്റെ കൂടെ ജീവിച്ച് നമുക്ക് അതിലുള്ള ആനന്ദം കണ്ടിട്ട് ഇവിടെ നിൽക്കാമല്ലോ. നമുക്ക് സന്തോഷം പിന്നെ ഭൗതിക ലോകത്തിലേക്ക് വരണ്ടല്ലോ. ശരി, അപ്പൊ പറഞ്ഞത് എന്താണ്? ജനന മരണചക്രത്തിൽ നിന്ന് ജന്മം മരണങ്ങൾ ജന്മമരണ ചക്രങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു പോയിന്റ് എത്താണ് നമ്മളെ സന്തോഷം കിട്ടും അല്ലെ? സന്തോഷം കിട്ടും അല്ലെ? അപ്പൊ ഈ സന്തോഷത്തിന്റെ പുറകിലാണ് നമ്മൾ നടക്കുന്നത് അല്ലെ? നമുക്ക് നമ്മൾ ജനറൽ ആയിട്ടും ചിന്തിച്ചാൽ നമുക്ക് സന്തോഷം എവിടെയുണ്ട് നമ്മ അത് ചെയ്യും അല്ലെ? അതെ അതെ അല്ലെ? അപ്പൊ അൾട്ടിമേറ്റ് സ്ഥിരമായിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള സന്തോഷം, ആനന്ദം അല്ലെ, പരമാനന്ദം, അത് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടണം. നമുക്കിപ്പോ ഭൗതികമായിട്ടുള്ള സുഖങ്ങളില്ലേ, അതിൽ സന്തോഷം കിട്ടുന്നുണ്ടോ? ഇല്ലേ? സന്തോഷമുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് കഴിയും അപ്പൊ തന്നെ. അത് മാത്രമുള്ള പ്രശ്നം അല്ലേ? ഒരല്പം നേരത്തേക്ക, ചിലപ്പോ കുറച്ചു നേരം, അധികം നേരം നിൽക്കാതെ കഴിഞ്ഞാൽ അത് കഴിയും. പക്ഷെ അവിടെ ഭഗവാനായിട്ടുള്ള സ്നേഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പെർമനന്റ് ആവണം. അതാണ് പ്രേമഭക്തി. അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം എന്താണ്? നമ്മള് ഭഗവാന്റെ അംശമാണ് അല്ലെ? നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമാകുമ്പോൾ നമ്മളെ പ്രത്യേകത എന്താണ്? നമ്മളെ ഉള്ളിൽ എപ്പോഴും ആനന്ദമാണ് അല്ലെ? നമ്മുടെ ആത്മാവിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ആനന്ദത്തിൽ ഇരിക്കുകയാണ് അല്ലെ? കാരണം ഭഗവാന്റെ അംശമാണ് നമ്മള് അല്ലെ? അപ്പൊ നമ്മുടെ ആത്മാവ് ആനന്ദത്തിലാണ്. പക്ഷെ നമ്മൾ എന്താണ്? ഇവിടെ പിടിച്ച് കെട്ടിട്ടിരിക്കുകയാണ് അല്ലെ? അപ്പോഴുള്ള ബഹളമാണ് ഈ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എന്ന് നമ്മള് ആ കണക്ഷൻ കിട്ടുന്നത്, അതായത് നമ്മളെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക്, സ്വധാമം, നമ്മുടെ ഭഗവാന്റെ ധാമം എന്ന് പറയുമ്പോഴും അതെന്താണ്? നമ്മുടെയും ധാമാണ് അല്ലെ? അതെന്താണ്? സ്വധാമത്തിലേക്ക് തിരിച്ചു പോകാം എന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മുടെ ധാമം എന്ന് പറഞ്ഞ ഇതല്ല. നമ്മുടെ ധാമം എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമം തന്നെയാണ്. കാരണം എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ മക്കൾ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? അവിടേക്ക് തിരിച്ചു പോകുമ്പോഴാണ് നമ്മൾക്കറിയാം, നമ്മൾ എവിടെങ്കിലും പോയി കഴിഞ്ഞാല് അവിടെ പോയിട്ട് നമ്മളെ വീട്ടിൽ വന്നാല് നമുക്ക് എവിടെ പോയാലേ നമ്മൾ പറയില്ലേ, പഞ്ചാമൃത് വന്നാലും എനിക്ക് എന്റെ വീട്ടിൽ വന്നിട്ടോ സന്തോഷം കിട്ടും എന്ന് പറയും അല്ലെ? ജനറൽ ആയിട്ട് പറയുന്ന ഒരു സാധാരണ സബ്ജക്റ്റ് അല്ലെ? അവിടെ പോയാലും ഒക്കെ അവരെല്ലാം കൊണ്ട് സഹായിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്റെ വീട്ടിൽ വന്നിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാല് എനിക്ക് സമാധാനം കിട്ടുന്നു ജനറൽ ആയിട്ട് പറയുന്നതാണ്. ഇത് തന്നെയാണ് നമുക്ക് ഇവിടെ സംഭവിക്കുന്നത്. നമുക്ക് ഇവിടെ എന്ത് കിട്ടിയാലും നമുക്ക് സന്തോഷം കിട്ടൂല. നമ്മുടെ സ്ഥലം ഇതല്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ സ്വധാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് ആനന്ദം കിട്ടുന്നത്. അത് പ്രേമഭക്തി തന്നെ പറയും. ലാസ്റ്റ് ഭാവഭക്തി വരില്ലേ? ഈ ഭാവഭക്തിയിൽ തന്നെ പറയുമ്പോൾ, ഭാവഭക്തിയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്ഥാനം എന്താണെന്ന്. അതേവരെ അതും പിടി കിട്ടൂല നമുക്ക്. അത്രയും സെക്ഷൻ കഴിഞ്ഞുമ്പോഴാണ്, ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് ഇപ്പൊ നമ്മ പറയുന്നത്, നമ്മളെ മകളാ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി, മകൻ അല്ലെ മകൾ വീട്ടിലെത്താറാകുമ്പോഴാണ് മനസ്സിലാവുക, ഓ ഞാൻ ഇവരെ മകനാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇവരെ മകളാണല്ലോ. അപ്പൊ എന്റെ ഡ്യൂട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ മകളുടെ ഡ്യൂട്ടി ആയിരിക്കും, അല്ലെങ്കിൽ മകന്റെ ഡ്യൂട്ടി ആണെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് നമ്മൾ പോന്നു, വീണ്ടും നമ്മളെ തിരിച്ചെത്താ ഭാവഭക്തിയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് അവിടെ സർവീസ് ചെയ്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരവസ്ഥ. അവിടെ നിന്നാണ് പിന്നെ തിരിയണത്, നമ്മൾ പല രീതിയിൽ തിരിയണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഏതാണ് ഉപദേശാമൃതത്തിലെ 19 ചാപ്റ്ററിൽ പറയുന്നത്. ഒന്ന് സാമാന്യ ഭക്തി, ഒന്ന് സാധന ഭക്തി, ഒന്ന് ഭാവഭക്തി, ഒന്ന് പ്രേമഭക്തി. സാമാന്യ ഭക്തി നമ്മ പറഞ്ഞു അല്ലെ?
സാമാന്യ ഭക്തി പറഞ്ഞപ്പോൾ എന്താണ്? എല്ലാവരിലും ഉണ്ടാവണം. ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന സാധാരണ ഭക്തി. ക്ഷേത്രങ്ങളിലൊക്കെ പോവാ, നമ്മളെ ആവശ്യങ്ങൾ ഭഗവാനോട് പറയാ, ഭഗവാനോട് ഒരു ഭയം ഉണ്ടാവുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിയിൽ വരലാണ് സാമാന്യ ഭക്തി. പിന്നെ അടുത്തത് എന്താണ്? സാധന ഭക്തി അല്ലെ? സാധന ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? നമ്മള് ക്ഷേത്രങ്ങളിൽ മാത്രം പോവല്ല, അതിനു വേണ്ടി സാധനകൾ അല്ലെ, അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ എന്താണ്? നാമം ജപിക്കണം, അടുത്തത് നമ്മളെ മംഗളാരതി, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? അത് സാധനയാണ്. അതെന്തിനു വേണ്ടിയാണ്? നമ്മളെ പരിശുദ്ധീകരിക്കുകയാണ്. മറ്റതിൽ പരിശുദ്ധീകരണം ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളെ ദുഃഖങ്ങളൊക്കെ ഭഗവാനോട് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ചിലത് ചെയ്യുമ്പോൾ അപ്പൊ ഭഗവാൻ ഇത് ചെയ്തു, ഭഗവാൻ ചെയ്തില്ല, അയ്യോ ഭഗവാൻ അത് ചെയ്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം അല്ലെ? നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അയ്യോ ദൈവം ഉണ്ടല്ലോ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒക്കെ പേടി. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതാൽ പ്രശ്നം, തൊഴുതില്ലെങ്കിൽ പ്രശ്നം, അങ്ങനത്തെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് സാമാന്യ ഭക്തി. സാധന ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ആ ഭക്തി അന്വേഷിക്കുകയാണ്. നമ്മൾ എവിടെയാണ് ഭഗവാൻ എന്നുള്ള ചിന്തയിൽ നമ്മൾ കടക്കുമ്പോൾ അത് സാധന ഭക്തിയിലേക്കാണ്. നമുക്കൊരു പോയിന്റ് കിട്ടി, ഞാൻ അതിലേക്ക് മാർഗം എന്തൊക്കെ ചെയ്യണം, അതിന് ഫസ്റ്റ് ഞാൻ തയ്യാറെടുക്കണം. ആ തയ്യാറെടുപ്പാണ് സാധന ഭക്തി. പിന്നെ ഞാൻ പറഞ്ഞു ഭാവഭക്തി. ഈ ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് ശരിക്കും നമുക്ക് ആനന്ദം നമുക്ക് അനുഭവപ്പെടുള്ളൂ. ശരിക്കും ഇപ്പൊ സാധന ഭക്തിയിൽ നമുക്ക് കിട്ടില്ല. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് നമുക്ക് ആനന്ദം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങുള്ളൂ. ആനന്ദത്തോടായിരിക്കും പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആ ആനന്ദ ഭക്തിയിൽ എത്തും നമ്മൾ. ഭാവഭക്തി എത്തുമ്പോ, പ്രേമഭക്തി എത്തുമ്പോ ഭഗവാനായിട്ട് കണക്ട് ആയി കഴിഞ്ഞു. അങ്ങനെ ഭഗവാനായിട്ട് കണക്ട് ആയി കഴിഞ്ഞാല് പിന്നെന്താണ്? നമ്മുടെ പൊസിഷൻ എന്താണെന്ന് മനസ്സിലായി. അതായത് നമ്മൾ വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളിപ്പോ ഒരു ടൂറിന് പോകണം. അപ്പൊ ടൂറിന് പോയി ആ സ്ഥലം കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആയി അല്ലെ, സന്തോഷമായി, മനസ്സിലായി. പിന്നെ അവിടുത്തെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ കിട്ടുക. അതേപോലെ നമ്മളെ ഡ്യൂട്ടി ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക് ആനന്ദമായി കഴിഞ്ഞു. അടുത്തത് അവിടെ ചെന്ന് അടുത്ത സെക്ഷനും കൂടെ, അതായത് നമുക്കൊരു ജോലി കിട്ടി, ജോലി കിട്ടി, വളരെ സന്തോഷമായി. പിന്നെ അവിടെ ചെന്നിട്ട് എന്താ പൊസിഷൻ, അതും കൂടെ ക്ലിയർ ആകുമ്പോ ഒന്നും കൂടെ സന്തോഷമാണ് നമുക്ക്, മനസ്സിലായി. എന്നത് പറഞ്ഞ പോലെ ആ പൊസിഷൻ നമുക്ക് ക്ലിയർ ആവും പ്രേമഭക്തിയിൽ എത്തുമ്പോഴാണ്. അതായത് ഭഗവാനും നമ്മളും കണക്റ്റഡ് ആയി. അപ്പൊ നമ്മൾ എന്താ സർവീസ് ചെയ്യേണ്ടത് അത് നമുക്ക് മനസ്സിലാവും, അത് നമ്മൾ ചെയ്യണം. ഗോപികന്മാരുടെ അവസ്ഥയാണോ, അല്ലെങ്കിൽ അർജുനന്റെ അവസ്ഥയാണോ, അല്ലെങ്കിൽ പ്രഹ്ലാദ് മഹാരാജന്റെ അവസ്ഥയാണോ, അല്ലെങ്കിൽ യശോദര അവസ്ഥയാണോ, വാത്സല്യ രസങ്ങൾ. ഇതിൽ നമ്മൾ ഭഗവാനെ പറ്റി പറയുമ്പോൾ എന്തിനാ അഖില രസാമൃതമൂർത്തി എന്നാണ് പറയാം. എല്ലാ രസങ്ങളുടെയും മൂർത്തിഭാവമാണ് ഭഗവാൻ. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ പല രസങ്ങളിലേക്ക് നമുക്ക് പോവാം ഭാവഭക്തി എത്തുമ്പോ. നമ്മളെ ഭീഷ്മര് ഏത് രസത്തിലാണ് ഉണ്ടായിരുന്നെന്ന് അറിയാം? ഇല്ല. ഭീഷ്മര് ഭഗവാനെ കാണാൻ ഉദ്ദേശിക്കുന്നത് വീരരസത്തിലാണ് അല്ലേ? അതൊക്കെ അറിയില്ല, കഥ അറിയില്ലേ? ഇല്ല ഇല്ല പ്രസിഡന്റ്, അതറിയില്ല. വീരരസം ഭഗവാൻ മഹാഭാരത യുദ്ധത്തിൽ ആയുധം എടുത്തല്ല, ആയുധം എടുത്തിട്ടില്ലേ? ഇല്ല. ശരശയ്യെ കിടക്കുമ്പോൾ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്നാണ് പറയുന്നത്. ഭീഷ്മപിതാവിനെതിരെ ചക്രം ഉയർത്തുന്നു. ഭീഷ്മപിതാവിന്റെ ചക്രം എടുക്കുന്നുണ്ട് അല്ലെ? ആര്? ശ്രീകൃഷ്ണൻ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ആയുധം എടുക്കൂല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതെ അതെ. അപ്പൊ പിന്നെ ഭീഷ്മർക്ക് വേണ്ടിയിട്ട് ആയുധം എടുത്തു, ഭീഷ്മപിതാമകന് വേണ്ടിയിട്ടും ആയുധം എടുത്തു. ഭക്തന്റെ വാക്ക് നിറവേറ്റാൻ വേണ്ടി. ഭക്തന്റെ വാക്ക് നിറവേറ്റാൻ. അപ്പൊ സ്വന്തം വാക്കല്ല ഭഗവാന്റെ അല്ലേ? അല്ല, ഭക്തനാണ് കൂടുതൽ പറയില്ല. ഉപദേശത്തിൽ നമ്മൾ പഠിച്ചില്ലേ, പ്രേമഭക്തിയാണ് ലാസ്റ്റ് വരാന്ന്. ഭക്തന്മാരെയാണ് ഇഷ്ടം. പിന്നെ അതിലും ഇഷ്ടം എനിക്ക് ഗോപികമാരുടെ പ്രേമഭക്തിയാന്ന്. ഓക്കെ. അപ്പൊ പ്രേമാണ് ഭക്തിയാണ് കൂടുതൽ. ശരി. അപ്പൊ പറഞ്ഞു വന്നത് എന്താണ്? അതില് ശരിക്കും ഭീഷ്മരെന്താണ്? ഒരു യോദ്ധാവാണ് അല്ലെ? ശരിക്കും പറഞ്ഞു അല്ലെ? അത്രയും പെർഫെക്റ്റ് യോദ്ധാവാണ്. അപ്പൊ യോദ്ധാവിന് ഒരിക്കലും ഭഗവാനെ പ്രേമം, അതായത് രാധാറാണീനെ പോലെ കാണാൻ പറ്റുമോ ഭീഷ്മർക്ക്? ഇല്ല ഇല്ല. ഒരു യോദ്ധാവിന്റെ ഇതിലെ കാണാൻ പറ്റുള്ളൂ.
അത് തന്നെയാണ് ഭീഷ്മര് അങ്ങനെ കാണാൻ ആഗ്രഹിക്കുകയാണ് ഭഗവാൻ. ഭഗവാന്റെ വീരരസം കാണാൻ. ഭഗവാന്റെ പല രസങ്ങളുണ്ട്. വാത്സല്യ രസമുണ്ട് അല്ലെ? ഭഗവാൻ യശോദമാരെ അടുത്ത് വാത്സല്യ രസമാണ് കാണിക്കുന്നത് അല്ലെ? രാധാറാണിയുടെ അടുത്ത് മാധുര്യ രസമാണ് കാണിക്കുന്നത്. അങ്ങനെ പല രസങ്ങൾ. അപ്പൊ അതിലെ അതിന് 12 രസങ്ങളും ഉൾപ്പെട്ടതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇപ്പൊ വീരരസം അങ്ങനെ ഭഗവാൻ കാണിച്ചു കൊടുക്കണം. ആർക്ക്? ഭക്തന്. ആർക്ക്? ഭീഷ്മർക്ക് കാണിച്ചു കൊടുക്കാനാണ് ഭഗവാന്റെ വീരരസം. എന്താണ്? യുദ്ധത്തില് ഭഗവാന്റെ രൂപം ഭീഷ്മര് കാണണം. അങ്ങനെയാണ് അതിന് പറഞ്ഞു ഭക്തന്മാർക്ക്. അപ്പൊ ഇങ്ങനെ 12 രസങ്ങളും അടങ്ങിയിട്ടുള്ള ഈ രസത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അതാണ് ഭക്തി രസം. മനസ്സിലായില്ലേ? 12 രസങ്ങൾ. അതില് അതിൽ തന്നെ 2 സെക്ഷനായിട്ട് തിരിക്കുന്നുണ്ട്. 12 രസത്തില് 5 രസങ്ങളാണ് നമ്മളെ പ്രൈമറി ഫസ്റ്റ് രസം എന്ന് പറയുമ്പോ 5 രസങ്ങളാണ്. അതെന്ന് പറയുമ്പോൾ ആ 5 രസത്തിൽ വരുന്നതാണ് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ശാന്തരസം. പിന്നെ ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം അല്ലെ? ഇതിന് 5 രസം എന്ന് പറഞ്ഞത്. ഈ 5 രസത്തും 5 അപ്പാണ് പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ രസം ഇഷ്ടമായിരിക്കും. അതിനാണ് ഭാവഭക്തിയിലേക്ക് എത്തുമ്പോഴോ ഈ രസത്തിലേക്ക് നമ്മൾ കടക്കൊള്ളുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രസം എന്താണ്? ഏത് രസമാണ്? ശാന്തരസം. ശാന്തല്ല ഏതാ? ശാന്തരസല്ലേ? ഏത് രസമായിരിക്കും? ഞാൻ സോറി, ഏത് രസമായിരിക്കും? മാധുര്യ രസം അല്ലെ? മാധുര്യ രസമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രസം. അതാര് രസമാണ്? അത് ഗോപിക, അതായത് പ്രത്യേകിച്ച് രാധാറാണിയായിട്ടുള്ള ആ രസം അല്ലെ? അപ്പോ ശരിക്കും ഏറ്റവും ഉയർന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലെ? ജനറലായിട്ട്. അപ്പൊ ഗോപികന്മാരെ അല്ലെങ്കിൽ രാധാറാണിയെ പിന്തുടരുകയാണ് ആര് ചെയ്യുക? ശരിക്കും ഒരു പെർമനന്റ്, അതായത് പ്യുവർ ഡിവോട്ടി എന്ന് പറയുന്നത്. അപ്പൊ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ എന്ന് പറഞ്ഞപ്പോ ആചാര്യന്മാർ എന്ത് ചെയ്യായിരിക്കും പിന്തുടരാ? ഗോപികന്മാരുടെ കാലടിപ്പാടുകളായിരിക്കും പിന്തുടരാ അല്ലെ? അപ്പൊ ആ രസമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതാണ് ഭക്തി രസം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രസം എന്ന് പറഞ്ഞ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ രാധാറാണിയും ഭഗവാനും തമ്മിലുള്ള രസമാണ് മാധുര്യ രസം. അതിന്റെ പിറകെയാണ് പോകുന്നത്. ബാക്കി രസം പോരാ എല്ലാം എന്ന് പറഞ്ഞു. എല്ലാത്തിനും അതിനെ പറഞ്ഞത് ഹനുമാൻ സ്വാമിയുടെ രസം ഏതാ പറഞ്ഞത്? ദാസ്യരസാണ് അല്ലെ? അപ്പൊ ദാസ്യരസത്തില് ഇതേപോലെ തന്നെ ഒരിക്കലും ശ്രീരാമചന്ദ്രമൂർത്തിനെ ഒരു കൂട്ടുകാരനെ പോലെ ഹനുമാൻ സ്വാമിക്ക് കാണാൻ പറ്റുമോ? കയ്യില് തോളിയില് കൈയിട്ടിട്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് ഒരു ഭക്തന്റെ ഭാവം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ അതിന് ഭാവഭക്തി മനസ്സിലായില്ല. അപ്പൊ ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ, ആ ഭാവഭക്തിയിലേക്ക് കടക്കണം. അപ്പൊ ഭാവഭക്തിയിൽ എത്തെങ്കിലേ നമുക്ക് നമ്മൾ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതേവരെ നമുക്ക് മനസ്സിലാവില്ല. അവിടെ എത്തുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുക ഭഗവാനെ ഞാൻ ദാസ്യ രൂപത്തിൽ ചെയ്യുമ്പോഴാണ്. ഭഗവാനെ അല്ലെങ്കിൽ ഞാൻ ദാസനായിട്ട് ഭഗവാനെ സർവീസ് ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ വാത്സല്യ രസത്തിൽ ഇതൊക്കെ മനസ്സിലാവുന്ന ഒരു ഭാവഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ ഈ 12 രസങ്ങളുടെയും മൂർത്തിഭാവമാണ് ആര്? ഭഗവാൻ എന്ന് പറയും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്. പിന്നെ ബാക്കി വരുന്ന രസങ്ങളാണ് അത്ഭുതം, അതുപോലെ ബീഭത്സം, വീരസ്യം, പിന്നെ അങ്ങനെ ഒരു 7 രസങ്ങളുണ്ട്. പേര് ഞാൻ വിട്ടുപോയി, ഞാൻ പറഞ്ഞത്. ഹാസ്യം, ആരെങ്കിലും ഓർമ്മയുണ്ടോ? എന്ന് പറയും. ഹാസ്യം, കരുണം, ഭയാനകം, ബീഭത്സം, രൗദ്രം. അങ്ങനെ 7 രസം കൂടി ഉണ്ട് ഭഗവാന്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ 5 രസങ്ങളാണ് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ബാക്കിയുള്ള രസങ്ങളും കൂടിയിട്ടുള്ളതാണ്. 17 രസങ്ങളും കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭക്തിരസാമൃത സിന്ധുവില് 6 സെക്ഷനായിട്ട് ഇതില് നമ്മൾ ടോട്ടലായിട്ട് നോക്കുമ്പോ 6 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 6 വിഭാഗങ്ങളുണ്ടെന്ന് പറയും. അതിൽ 6 വിഭാഗത്തില് ആദ്യം പറയുന്നത് ഭഗവാനെ പറ്റി പറയുമ്പോ അഖില രസാമൃത, ഭക്തിരസാമൃത എന്ന് പറയുമ്പോ അഖില രസാമൃത മൂർത്തി ഭഗവാനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഭക്തിയുത സേവനം,
നമ്മുടെ ഭക്തിയുത സേവനങ്ങൾ എങ്ങനെ ചെയ്യണം, ആസക്തി എങ്ങനെ വളർത്തിയെടുക്കാമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ശുദ്ധമായ ഭക്തി സേവനം, ഭക്തിയുത സേവനം, മറ്റേത് ആസക്തിയിലേക്ക്. പിന്നെ ശുദ്ധ ഭക്തിയുത സേവനം എന്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ സാധന ഭക്തി എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഭാവഭക്തി എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രേമഭക്തി. ഇതാണ് ശരിക്കും കംപ്ലീറ്റ്. ഇതിനെ പല സെഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൽ വരുന്നത്. ഭഗവാനെ പറ്റി അറിയാം. ഹരീഷ്ണ പ്രഭു നമ്മളെ സ്ലൈഡ് ഉപദേശാമൃതത്തിന്റെ ഉണ്ടല്ലോ. ഉപദേശാമൃതത്തിൻ്റെ കിടക്കുന്ന ഒന്നില്ല. ഉപദേശാമൃതത്തിന്റെ ശ്രദ്ധിച്ചത്. ഓക്കെ, ശരി, താങ്ക് യു. ഞാൻ വായിക്കാൻ തുടങ്ങിയില്ല. ഹരേഷ്ണ, ശരി ശരി ശരി. ഹരേഷ്ണ ഹരേഷ്ണ. എല്ലാവരും നാമം ജപിക്കുന്നവരല്ല, എല്ലാവരും ജപിക്കുന്നില്ലേ ഹരേഷ്ണ? ഹരേ കൃഷ്ണനാമം ജപിക്കുന്നുണ്ടോ പ്രഭുജി? ഓക്കെ ഓക്കെ ഹരേഷ്ണ. എല്ലാവരും വീഡിയോ ഓഫ് ആണ്. ഹരേഷ്ണ വീഡിയോ ഓൺ ചെയ്ത് വെക്കുമ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും. പിന്നെ വീട്ടിലത്തെ പല കാര്യങ്ങളുണ്ടാവും, അതൊക്കെ ചെയ്യാൻ പറ്റുന്നവർ വീഡിയോ ഓൺ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തായിരുന്നു പതുക്കെ സ്കിപ്പ് ആയി തുടങ്ങും. ഭക്തിയില് അടുത്ത ഘട്ടമാണ് ശ്രദ്ധ എന്നല്ല നമ്മൾ ആദ്യം പഠിക്കുന്നത്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, പിന്നെ നിഷ്ഠ. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോ അതിന്റെ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഓക്കെ, ഞാനൊന്ന് സ്ലൈഡ് മാറ്റിക്കോട്ടെ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, നിവർത്തി, നിഷ്ഠ, രുചി. അതൊന്നുകൂടി പറയൂ. ശ്രദ്ധ, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, നിഷ്ഠ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അതായത് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. പിന്നെ ഭാവ, പ്രേമ. ഇന്ന് കുറച്ച് പറഞ്ഞുതരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാം. പിന്നെ ഇതില് ഒന്നുകൂടെ സ്ലൈഡിലേക്ക് കിടക്കണ മുന്നേ ചാപ്റ്റർ 1 അവതാരിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് കിടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു എത്ര 12 രസങ്ങളുണ്ട് അല്ലെ ഭഗവാന്, അല്ലെ? 12 രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാസ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണം, ഭയാനകം, വീര്യം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. അങ്ങനെ 12 രസങ്ങളുണ്ട്. അതിന് അഖില രസാമൃത മൂർത്തി എന്ന് പറഞ്ഞു, എല്ലാ രസങ്ങളുടെയും മൂർത്തി. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞത് 5 രസങ്ങൾ എന്നാണ്. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യം, മാധുര്യം. പ്രൈമറി രസം എന്ന് പറയാം. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളതാണ് എന്താണ്? വാത്സല്യ രസം, മാധുര്യരസം. മാധുര്യരസം ഇതാണ് അതിന്റെ സെക്ഷൻ. പിന്നെ നമ്മൾ പറഞ്ഞു ഭാവഭക്തിയിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് എന്താണ്, നമ്മൾ എന്തായിരുന്നു സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്ത് നമ്മുടെ പൊസിഷൻ എന്താണെന്ന് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഭാവഭക്തിയിലേക്ക് കടക്കുമ്പോഴാണ്. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ തിരിഞ്ഞു പോണത്. പിന്നെ നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമിയാണ് ഇത് രചിച്ചത്. 6 ഗോസ്വാമിമാരില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗോസ്വാമിയാണ് രൂപഗോസ്വാമി പറഞ്ഞു. അപ്പൊ രൂപഗോസ്വാമിയാണ് ഏത് ഉപദേശാമൃതം രചിച്ചത്. അപ്പൊ ഉപദേശാമൃതം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും ഭക്തിയുടെ രസം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
അപ്പൊ രൂപ ഗോസ്വാമി എന്ന് പറയുമ്പോ തന്നെ, കാരണം നമുക്കറിയാം ഭഗവാൻ താഴത്തേക്ക് ഇറങ്ങുമ്പോ ആത്മീയ ലോകത്തിൽ നിന്ന്, ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭൗതിക ലോകത്തിൽ ഇറങ്ങുമ്പോ ഭഗവാൻ മാത്രമായിട്ടല്ല വരുന്നത്, കൂടെ ഭഗവാനായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും താഴത്തേക്ക് വരും. അവർ ആദ്യമേ തന്നെ താഴ്ത്തി വന്ന അവർ, ഇപ്പൊ നമുക്കറിയാം ഒരു പ്രൈം മിനിസ്റ്റർ വരുന്നേക്കാം നമ്മുടെ നാട്ടിൽ, എന്താ ആദ്യം ചെയ്യാ? ആദ്യം തന്നെ സെക്യൂരിറ്റിക്കാരൊക്കെ വന്ന് ഇവിടെ സെറ്റ് ചെയ്യും അല്ലേ? ജനറൽ ആയിട്ടുള്ള കാര്യല്ലേ? എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് ഭഗവാൻ വരുന്നതിന്. പിന്നെ പ്രൈം മിനിസ്റ്റർ ഒറ്റയ്ക്കാണ് വരാ? അല്ല, അവരെ കൂടെ സെക്രട്ടറി ഉണ്ടാവും, അങ്ങനത്തെ ഉള്ള സെക്യൂരിറ്റി സ്റ്റാഫ് ഉണ്ടാവും, ഇവർ ഒന്നിച്ചാണ് വരാം. ഇതേപോലെ തന്നെ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അവതരിക്കുമ്പോൾ അതാണ് പറഞ്ഞത്, നമ്മള് 8 സഖികളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലെ? 8 സഖികളാണ് ശരിക്കും 16,108. ഈ 8 എവിടെ നിന്ന് വരുന്നത്? ഒരു 10 ആക്കിക്കൂടെ, റൗണ്ട് ഫിഗർ ആക്കിക്കൂടെ അല്ലെ? ഇമ്പോർട്ടന്റ് സംഖ്യകളാണ്. അതന്നെ, 8 സഖികളാണ്. അപ്പൊ അവരിങ്ങോട്ട് പോരാണ്. അപ്പൊ അതാണ് പറഞ്ഞു നമ്മള്. അപ്പൊ അത് ഭാഗവതത്തിലൊക്കെ നമുക്ക് അതാണ്, ഭാഗവതം പഠിക്കാത്ത ഭാഗവതത്തിന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലങ്ങൾ ഇതൊക്കെ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അങ്ങനെ ഭഗവാൻ താഴത്തേക്ക് ഇറങ്ങി. അതേപോലെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ, ഇപ്പൊ ഭഗവാൻ ഏതാണ്? ശ്രീകൃഷ്ണ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അതേ രൂപത്തിൽ തന്നെ. ശ്രീകൃഷ്ണ രൂപം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ആദിമ രൂപം അല്ലെ? ആദിമ രൂപം എന്ന് പറഞ്ഞാൽ ശ്യാമസുന്ദര രൂപം അല്ലെ? നമുക്കറിയാവുന്ന ഭഗവാന്റെ രൂപമാണ് ഭഗവാന്റെ ആദിമ രൂപം. അതാണ് ഭഗവാൻ. മറ്റേത് നാരായണ രൂപം. നാരായണ രൂപം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഐശ്വര്യമാണ്. ഭഗവാന് 6 ഐശ്വര്യങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ? ഐശ്വര്യ രൂപമാണ് നാരായണൻ. അപ്പൊ വൈകുണ്ഠം എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞ ഐശ്വര്യ ദേവതയാണ് അല്ലെ? നമുക്കറിയാം. അപ്പൊ അത് ഐശ്വര്യമാണ്, നമുക്ക് ഇതടക്കറിയാം. അതാണ് ഭഗവാൻ വൈകുണ്ഠം. അതായത് എവിടെയാണ്? ഫസ്റ്റ് വൃന്ദാവനത്തിലുള്ള കൃഷ്ണനല്ല. എവിടത്തെ കൃഷ്ണൻ? അറിയാലോ അത്? മനസ്സിലായോ? അവിടെ എത്തുമ്പോൾ എന്താണ്? ഐശ്വര്യമായി അല്ലെ? രാജാവായി അല്ലെ? വൃന്ദാവനത്തിലെ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗോപന്മാരും ഗോപികന്മാരായിട്ടുള്ള ഒരു രംഗം, അതാണ് ശരിക്കും കൃഷ്ണൻ. ആ ആനന്ദം മാത്രമുള്ള അവിടെ, വേറെ അവിടെ ഒരു യാതൊരു ആക്ഷനും ഇല്ല. ആ ശ്രീകൃഷ്ണൻ തന്നെയാണ് നമ്മൾ. അതാണ് ഒരിക്കലും ഭഗവാൻ അവിടെ നിന്ന് വിട്ടുപോണില്ല എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാതും വാസുദേവ കൃഷ്ണൻ. പിന്നെ അപ്പൊ അങ്ങനെ ഓരോ കൃഷ്ണനും, ധാരകല കൃഷ്ണൻ, ഇതൊക്കെ പറയുമ്പോൾ എന്താണ്? ഒക്കെ വ്യത്യസ്തമാണ്. ഭഗവാൻ ഒന്നാണ്. നമ്മൾ ഈശാവാസി ഉപനിഷത്തിൽ പഠിച്ച പോലെ തന്നെ എല്ലാതും ഒന്നാണ്, ഒന്നിന്നാണ് വരുന്നെങ്കിലും ഓരോന്നിനും ഓരോ പൊസിഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ നാരായണ രൂപമാണ്. നാരായണ രൂപം എന്ന് പറയുമ്പോൾ അത് ഐശ്വര്യ രൂപമായിട്ട് മാറാണ്. അപ്പൊ അവിടെ വരുമ്പോഴാണ് ലക്ഷ്മി വരുന്നത്. ഗോലോക വൃന്ദാവനത്തിൽ വരുമ്പോൾ അത് നമ്മളെ ഗോലോക വൃന്ദാവനത്തിൽ വരുമ്പോൾ രാധാറാണ് ശ്രീകൃഷ്ണനും അഷ്ടസഖികളായിട്ട് മാറി. അവർ ഭൂമിയിൽ അവതരിക്കണം. അങ്ങനെ ഭൂമിയിൽ അവര് അവതരിക്കുന്ന സമയത്ത് ഇവർ ഒന്നിച്ചാണ് വരുന്നത്. ഇത് കഴിഞ്ഞോടുകൂടി ഇവരെ അവതാരത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നവരോട് ഇവര് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു അവിടെ അവതരിച്ച സമയത്ത്, അതായത് അതേത് രൂപമാണ് അറിയാത്? ചൈതന്യ മഹാപ്രഭു ഏത് രൂപത്തിലാണ് ഇവിടെ അവതരിക്കണമെന്ന്? ഭാവം എന്ന് പറഞ്ഞാൽ ഭക്തന്റെ അല്ലെ? ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള രൂപത്തിലാണ് ഇവിടെ അവതരിക്കുന്നത്. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അല്ലാതെ ആസ്വദിക്കുന്ന വ്യക്തിയാണ് അല്ലെ? ഒരു ഭക്തൻ എങ്ങനെ ആസ്വദിക്കുന്ന രീതിയിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് എന്തായിരുന്നു? ഭഗവാന്റെ സഹപാഠികൾ അല്ലെങ്കിൽ എല്ലാവരും അവര് അവതരിക്കും അല്ലെ? അപ്പൊ അവിടെ അവതരിക്കുന്ന സമയത്താണ് ഇവിടെ ആര് വരുന്ന? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, അതുപോലെ തന്നെ രഘുനാഥ് ഭട്ട ഗോസ്വാമി, ഇങ്ങനെ ഗോസ്വാമികളും അതുപോലെ തന്നെ പഞ്ചതത്വം നമ്മൾ പറയുന്നുണ്ട് അല്ലെ? ഇവരൊക്കെ അവതരിക്കുന്നത്. അപ്പൊ ഇവരെ അവതാരണം കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു കണക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇവര് വരുമ്പോൾ ഇതേപോലെ രൂപഗോസ്വാമി എന്ന് പറയുമ്പോൾ ഒരു മഞ്ജരി എന്നാണ്, രൂപമഞ്ജരി എന്നാണ് പറയുന്നത്. നമുക്കറിയാം അഷ്ടസഖികളുണ്ട്. ആർക്ക്? ഭഗവാന് അഷ്ടസഖികളുണ്ട്. ഈ അഷ്ടസഖികളാണ് എന്ത് ചെയ്യുന്നത്? ശരിക്കും ഭഗവാനും രാധാറാണിയുമായിട്ടുള്ള ലീലകളെ സഹായിക്കുന്ന സഖികളാണ് അല്ലെ? ഈ സഖികളെ സഹായിക്കുന്ന ഗോപികന്മാരുണ്ട്. അവരെയാണ് മഞ്ജരികൾ എന്ന് പറയാം. മനസ്സിലായില്ലേ?
ഗോപികന്മാരെ സഹായിക്കുന്ന ഗോപികന്മാർ. ഇപ്പൊ നമുക്കറിയാം സാധാരണ മറ്റേ ഭഗവാൻ, അതായത് ഗോപികന്മാരെന്ന് പറയുമ്പോ താര, പാലിക, ശ്യാമള, ലളിത, അങ്ങനെ വിശാഖ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഷ്ടസഖികളുണ്ട്. ഈ അഷ്ടസഖികളെ സഹായിക്കുന്ന ഗോപികന്മാരുണ്ട്. ആ ഗോപികന്മാര് ഇവിടെ അവതരിക്കാം. അപ്പൊ അതേപോലെ തന്നെ ഒരു മഞ്ജരിയാണ് ആര്? രൂപഗോസ്വാമി. രൂപമഞ്ജരി ഈ ലോകത്ത് അവതരിച്ചാണ് രൂപഗോസ്വാമിയായിട്ട്. ഏത് അവതാരത്തില്? ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിൽ. അപ്പൊ നമുക്കറിയാം ഒരേ സമയത്ത് ഓരോ അവതാരങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഒരു ഗോപിക ആയിരുന്നു, രൂപമഞ്ജരി ആയിരുന്നു രൂപഗോസ്വാമിയായിട്ട് അവതരിച്ചത്. അതെ. അപ്പൊ അതൊരു ഗോപിക ആയിരുന്നു. 8 സഖികളിലല്ല, വേറെ ഉള്ള സഖികളിലെ ഒരാള് രൂപമഞ്ജരി. അങ്ങനെ 8 സഖിമാരുണ്ടല്ല. അപ്പൊ അതിൽ ഒരു സഖിയുടെ അസിസ്റ്റന്റ്, 8 സഖികളിലെ ഒരു സഖിയുടെ അസിസ്റ്റന്റ് ലളിത സഖിയാണെന്ന് തോന്നുന്നു. ലളിത സഖിയുടെ അസിസ്റ്റന്റ് ആയിട്ട് വീണ്ടും ഗോപികന്മാരുണ്ടാവും. അവരെയാണ് മഞ്ജരികൾ എന്ന് പറയുന്നത്. ഗോപികന്മാരെ അസിസ്റ്റന്റിനെയാണ് നമ്മൾ മഞ്ജരികൾ എന്ന് പറയാം. ഗോപികമാര് ആണ് അഷ്ടസഖികളെ സഹായിക്കുന്ന ഗോപികമാരെയാണ് മഞ്ജരികൾ എന്ന് പറയുന്നത്. അതിലൊരു മഞ്ജരിയാണ് ആര്? രൂപമഞ്ജരി, അല്ലെങ്കിൽ രൂപഗോസ്വാമിയായിട്ട് അവതരിച്ചു ചൈതന്യ പ്രഭുവിന്റെ സമയത്ത്. ചൈതന്യ പ്രഭുവിന്റെ സമയത്ത് അവതരിച്ചത്. അപ്പൊ ആ അവതാര ഉദ്ദേശം കഴിയുന്നതോടുകൂടി തിരിച്ച് നമുക്കറിയാം എല്ലാ ഭഗവാൻ അവതരിച്ച അവതാര ഉദ്ദേശം കഴിയുന്നതോടുകൂടി തിരിച്ചു പോകും അല്ലെ. ഇന്നതുപോലെ അപ്പൊ രൂപഗോസ്വാമി അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാം ശങ്കരാചാര്യ ആരവതാരാണ്? പരമശിവന്റെ അവതാരം അല്ലെ. അപ്പൊ ആ സമയത്ത് അങ്ങനെ അവതരിക്കേണ്ടത് വന്നു. അപ്പൊ ശങ്കരാചാര്യ അവതരിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഓരോ സമയത്ത് അവതാരത്തിന് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഭഗവാൻ അവതരിക്കുന്നത് ഓരോ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണ് അവതരിക്കുന്നത്. ശങ്കരാചാര്യ ഇപ്പൊ നമുക്കറിയാം ആദ്യം ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച കാര്യങ്ങൾ അറിയാം അല്ലെ. അതേപോലെ തന്നെ ശങ്കരാചാര്യർ അവതരിക്കാൻ കാരണം എന്താണ്? ശങ്കരാചാര്യർക്ക് ഗുരുവായൂർ അമ്പലത്തില് എല്ലാ വിധികളും പറഞ്ഞു കൊടുത്തത്. പിന്നെ കുറെ ആചാര്യന്മാർക്കൊക്കെ ഉയർത്താൻ സിദ്ധാന്തം, അതായത് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കാൻ. അതിന്റെ പിറകിൽ ഒരു കഥയും കൂടി ഉണ്ട്. അതെന്താണത്? അതായത് എല്ലാം ഒന്നാണ്. അതെന്ത് അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ട് അത് അവതരിപ്പിക്കേണ്ടി വന്നു? അന്ന് ലോകത്തിൽ അല്ല ഭൂമിയിലുള്ള ഈ അതല്ല അദ്ദേഹം അസുതോമ സത്യമയ തമസോമ അല്ലേ? അതൊക്കെ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത്രേ ഉള്ളൂ. അതായത് ഓരോ അവതാരത്തിനും എന്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭു അവതരിച്ചു എന്നുള്ള ചോദ്യം വരുമല്ല. എന്തുകൊണ്ട് ശങ്കരാചാര്യർ അവതരിച്ചു, എന്തുകൊണ്ട് ബുദ്ധൻ അവതരിച്ചു, എന്തിന് സാക്ഷാത് ഭഗവാൻ തന്നെ അവതരിക്കുന്നു, എന്തിന് നരസിംഹദേവത അവതരിക്കുന്നു. നമുക്കറിയാം ലീലാവതാരങ്ങൾ, അത് നിങ്ങൾക്ക് അറിയില്ലേ? ലീലാവതാരം, ഗുണാവതാരങ്ങളൊക്കെ. അങ്ങനെ പലതരം അവതാരങ്ങൾ എന്തിനു വരുന്നു. അപ്പൊ ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. ഓരോ സമയത്താണ് ഓരോ അവതാരങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ പറയും ശങ്കരാചാര്യ അവതരിക്കണം. പരമശിവന്റെ തന്നെ അവതാരം. പരമശിവൻ എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ. എല്ലാതും ആ പൂർണ്ണമതം 2 ശ്ലോകം ആലോചിച്ചാൽ മതി. അപ്പൊ അവിടെ നിന്ന് വന്നു. ആ സമയത്ത് എന്താ സംഭവിക്കണം? വൈദികമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം, വൈദിക സംസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സംസ്കാരമാണ് അല്ലെ. അവിടെ ഇതേപോലെ തന്നെ എന്തൊരു കാര്യം കുറെ ചെയ്യുമ്പോൾ അത് ദുഷിക്കാൻ തുടങ്ങും. അപ്പൊ അവിടെ ദുഷിക്കേണ്ട ഒരു സമ്പ്രദായം സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്? വൈദിക സമ്പ്രദായത്തിൽ നമുക്ക് ബലി ചെയ്യാം അല്ലെ. പക്ഷെ ബലി ചെയ്യുമ്പോൾ എന്താണ്? ആ ബലി മൃഗത്തിന് മോഷം കൊടുക്കാൻ പവറുള്ള ഒരു വ്യക്തിയായിരിക്കണം ആയ പൂജാരി അല്ലെങ്കിൽ ആ ബ്രാഹ്മണൻ ചെയ്യേണ്ടത്. അത്തരം പവറുള്ള ആളായിരിക്കണം. പക്ഷെ കുറെ കാലം കഴിഞ്ഞപ്പോ ഇതൊരു ഇഷ്ടമായി മാറി. അതൊരു രീതി, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കടക്കണില്ല. അപ്പൊ എന്താണ്? അതോടുകൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യജ്ഞഭൂമികൾ മുഴുവൻ എന്താണ്? മൃഗങ്ങൾ കൊല്ലപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് എന്താണ്? ബുദ്ധമതം വരുന്നത്. അതായത് ബുദ്ധനായിട്ട് അവതരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് ശങ്കരാചാര്യ എന്ന് പറയുമ്പോൾ എന്താണ്? ബുദ്ധമതത്തോടുകൂടി ഇതൊക്കെ ശൂന്യമാണ്, ഇതൊന്നുമില്ലാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് അതോടുകൂടി അവിടെ നിൽക്കണം. അഹിംസയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. വീണ്ടും ശങ്കരാചാര്യർ വരുമ്പോൾ ഈ വേദ സംസ്കാരത്തെ വീണ്ടും നമുക്കറിയാതെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജനറൽ ആയിട്ട് നമുക്ക് പഠിക്കിയിട്ടുണ്ട്. വേദ സംസ്കാരത്തെ പുനരുജ്ജീവിക്കുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി? പിന്നെ വരുന്നതാണ് ചൈതന്യ പ്രഭുവിന്റെ അവതാരം. അപ്പൊ വേദ സംസ്കാരത്തെ പുനർജീവിക്കുമ്പോൾ നമ്മള് ഒരു കാര്യത്തിന് നേരിട്ട് കംപ്ലീറ്റ് കഴിഞ്ഞാൽ ഭഗവാൻ ഉണ്ടെന്ന് പറയല്ല ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞത് നമ്മളെല്ലാതും ഭഗവാനാണെന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരും. പക്ഷെ ശങ്കരാചാര്യർക്ക് അറിയാം, പക്ഷെ നമ്മളോട് പറഞ്ഞു തരുന്നത് അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ശങ്കരാചാര്യർക്ക് അറിയാം ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയിട്ടുള്ളത് ഒക്കെ അറിയാം അല്ലേ? ഒരു ഇതില്ലേ മെയിൻ ആയിട്ടുള്ള ഒരു മൂഢമത എന്ന് പറഞ്ഞത് ശങ്കരാചാര്യനല്ലേ? ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പൊ അദ്വൈത സിദ്ധാന്തം ശങ്കരാചാര്യ ചെയ്യില്ലല്ലോ. അപ്പൊ അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ഒരു കാര്യം, പക്ഷെ എന്താണ് ആ ഇതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ എന്താണ്, കുറച്ചൊന്ന് ഡൈവേർട്ട് ചെയ്തു നമ്മളെ, അതായത് നേരിട്ട് മാറ്റിക്കൊണ്ടുപോയി. പിന്നെ അടുത്തത് അങ്ങനെയാണ്. പിന്നെ അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു വരുന്നത് ഇതേപോലെ തന്നെ ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടി. ഭക്തി എന്താണെന്ന് ജനറൽ അത്രയും പതിതമായ ആത്മാക്കളായി മാറി. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ അതിന് സപ്പോർട്ടായിട്ട് വരുന്നതാണ് ആര്? ഭഗവാൻ ഇറങ്ങിയപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് രൂപഗോസ്വാമി മറ്റുള്ള മഞ്ചേരികളും മറ്റുള്ള സഖികളായിട്ട് വരുന്നു. അവിടെ വെച്ച് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. അപ്പൊ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു, ഭക്തിരസാമൃതയിലെ രൂപഗോസ്വാമി നമുക്ക് ഭക്തിരസാമൃത സിന്ധു തന്നു. ഹരേ കൃഷ്ണ. നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നാളെ നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഒരു ജനറൽ പോയിന്റ് വെച്ച് നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ മഹാപ്രഭു ഭക്തി എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയല്ലേ അവതരിപ്പിക്കുന്നത്? ഒരു സെക്കൻഡ് ഞാൻ മ്യൂട്ട് ചെയ്തോട്ടെ. എന്താ അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമ്മൾ ചൈതന്യ മഹാപ്രഭു നമ്മുടെ ഭൂമിയിൽ അവതരിക്കുന്നത് നമുക്ക് ഭക്തി എന്താണെന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. ചൈതന്യ പ്രഭു അവതരിക്കുന്നത് ആദ്യം അവതരിക്കുന്നത് കഴിഞ്ഞാൽ ഒരു ഭക്തൻ എങ്ങനെയാണ് ആസ്വദിക്കണമെന്ന് ഭഗവാൻ അറിയണം. അതിനുവേണ്ടിയാണ് അവതരിക്കുന്നത്. മനസ്സിലായി? ഭക്തനിൽ എങ്ങനെ ഭഗവാൻ ആസ്വദിക്കണം, ഭഗവാൻ എങ്ങനെയാണ് ഒരു ഭക്തൻ ആസ്വദിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരു ഭക്തനായിട്ടാണ് ശരിക്കും ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തനായിട്ട് അവതരിക്കുന്നു, മനസ്സിലാക്കാൻ വേണ്ടിട്ട് നമ്മളിലേക്ക് വരുന്നു. അപ്പൊ ശരിക്കും ആ ഒരു ഭക്തനായിട്ട് അവതരിക്കുമ്പോഴാണല്ല ഭഗവാന് മനസ്സിലാവണ അതിന്റെ ആനന്ദം. അതെ അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സെക്ഷനാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മളെ പറ്റി അറിയാം. അപ്പൊ നമ്മളോട് പറഞ്ഞു തരാൻ ഇതാണ് ഏറ്റവും വലിയ ആനന്ദം, ഈ വഴിയിലേക്കൂടെ വരൂ എന്ന് നമ്മളോട് പറഞ്ഞു തരാൻ. കാരണം നമ്മളെ അവസ്ഥ പതിതമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു പാത നമുക്ക് തരുന്നു, ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ട്. കാരണം കലിയുഗത്തില് എല്ലാ നിയമങ്ങളും അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റാത്തത് കാരണം കൊണ്ട്, അത്രയും ദുഷിച്ചിരിക്കുന്ന സമയത്ത് കാരണം കൊണ്ട് ഏറ്റവും സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം ചൈതന്യ പ്രഭു നമുക്ക് പറഞ്ഞു തരാം. സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റാൻ വേണ്ടി. ഹരേ കൃഷ്ണ. അടുത്തത് വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ പ്രഭു. അത് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ഭക്തനായിട്ട് അവതരിക്കുന്നു. കലിയുഗത്തിൽ നമുക്ക് ഭക്തിയെ പറ്റി ആനന്ദം അനുഭവിക്കാൻ. ഭക്തി എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? അപ്പൊ നമുക്ക് നാളെ തൊട്ട് ശ്ലോകത്തിലേക്ക് കുറച്ചും കൂടെ ആമുഖം കുറച്ചും കൂടി ഉണ്ട് പറയാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അഷ്ടസഖികള് കുറച്ച് പേരുണ്ട് പറഞ്ഞു. ഞാൻ ബാക്കിയുള്ള നാളെ നോക്കിയിട്ട് പറഞ്ഞിട്ട് ഇതിനകത്തുണ്ട് പ്രഭുജി. അതിലുണ്ടല്ലേ? അതന്നെ പാലിക ശ്യാമ ലളിത സർവോപരി രാധാറാണി. ഇതിനകത്തുണ്ട്, അവതാരികത്തുണ്ട്. അല്ലേ? ഓക്കെ, ശരി. അപ്പൊ വേറെ എന്തെങ്കിലും സംശയം? ഓക്കെ, അപ്പൊ നോക്കിക്കഴിയുമ്പം ഒന്നുകൂടൊന്ന് പ്രഭുജിയുടെ ഒന്നുകൂടൊന്ന് കേൾക്കുമ്പോ ഒച്ചൂടൊക്കെ ഒരു ഇത് കിട്ടും. ശരി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നല്ലപോലെ എന്താ പറയാ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു തരാൻ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ മോദിജിയുടെ പറഞ്ഞിട്ട് മോദി വരുമ്പോ എങ്ങനെയൊക്കെ ചെയ്യണം, അപ്പൊ അതുപോലെ ഭഗവാൻ വരുമ്പോ നമുക്കതൊക്കെ മനസ്സിൽ നിൽക്കും. മനസ്സിലിരിക്കും. അതെ അതെ, അതിപ്പോ അങ്ങനെ എക്സാമ്പിളോട് കൂടിയാകുമ്പോ നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ ഓക്കെ, ശരി, ഞാൻ ഹരേ കൃഷ്ണ, ഹരേ ഹരി ബോൾ പ്രഭു. ഹരേ ഞാൻ ചെയ്യാതെ. ഓക്കെ. ഓക്കെ. വന്ദകൽപരൂപേഭ്യ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തിക്ക് പ്രഭവാദിക്ക് ഹൃദയത്തിൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നാളെ ഹരേ കാണാം കേട്ടോ. കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ കാരുണ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ.